ഹേ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാർ റേസിംഗ് ഇഷ്ടമല്ലേ? ഞാൻ ടോപ്പ് 3 ഹൈ ഗ്രാഫിക്സ് ഉള്ള കാർ റേസിങ്ങിൻ്റെ ഗെയിംസാണ് ഗൈസ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ടോപ്പ് 3യിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്ഫോൾട്ട് 9 ലെജൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഗെയിമാണ് ഗൈസ്. ഇത് ഏകദേശം ഒരു 2.7 GB വരുന്നുണ്ട് സൈസ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ പക്ക റേസിംഗ് ആണ് ഗൈസ്. അവിടെ ഉള്ള കാറുകളൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് ഫസ്റ്റ് അടിക്കുക, അതിനാണ് ഗൈസ് ഇതിൻ്റെ മെയിൻ ലക്ഷ്യം. സൂപ്പർ ഗെയിമാണ് ഗൈസ്, ഹൈ ഗ്രാഫിക്സ് ആണ്. പിന്നെ രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാലി ഹൊറൈസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഗെയിമാണ് ഗൈസ്. ഇതിൽ ഫുള്ള് റേസിങ്ങും പിന്നെ ഡ്രിഫ്റ്റ് ചെയ്യണമൊക്കെയാണ് ഗൈസ് കുറേ കൂടുതലുള്ളത്. ഇത് വെറും 254 MB മാത്രം വരുന്നുള്ളൂ ഗൈസ്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് നല്ലൊരു അടിപൊളി ഗെയിമാണ് ഗൈസ്. നല്ല ഗ്രാഫിക്സ് ഉള്ള അടിപൊളി ഗെയിമാണ് ഗൈസ്. പിന്നെ വരുന്നത് ഫസ്റ്റ് സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ Carxstreet ആണ് ഗൈസ്. ഒരു രക്ഷയില്ല, പക്ക ഓപ്പൺ വേൾഡ് ഗെയിമാണ് ഗൈസ്. ഇതിൻ്റെ ഒരു കാർ ഓടിക്കണതിന് അതിൻ്റെ ഫീലൊക്കെ വേറെയാണ് ഗൈസ്. അതിൻ്റെ വൈബ്രേഷൻ തന്നെ നമുക്ക് കിട്ടുക അത് ഓടിക്കുമ്പോൾ തന്നെ ഗൈസ്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അല്ലാതെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും ഗൈസ്. ബൈ.